എല്ലാ കുഞ്ഞുങ്ങളും കടന്ന് ഫീഡ് ചെയ്യുന്ന കാരണം നമ്മളെക്കാട്ടിലും കൂടുതലായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഗ്യാസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിന് നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ് ചെയ്തതിന് ശേഷമോ ഫോർമുല ഫീഡിങ് ചെയ്തതിന് ശേഷമോ കുഞ്ഞിന് ബർപ്പിംഗ് ചെയ്ത് കൊടുക്കണം. ഗ്യാസ് തട്ടി കൊടുക്കുന്ന പ്രക്രിയയാണ് ബർപ്പിംഗ് എന്ന് പറയുന്നത്. അതായത് കഴിവതും കുഞ്ഞിനെ ഇത്തിരി ഒന്ന് ഇൻക്ലൈൻഡ് ചെയ്ത് കുറച്ചൊന്ന് പൊക്കി പിടിക്കാൻ നോക്കുക. പൊക്കി പിടിച്ച് ഫീഡിങ് ചെയ്തതിന് ശേഷം നമ്മുടെ തോളിൽ കടത്തിയിട്ട് വയറ് നമ്മുടെ തോളിൽ വരുന്ന രീതിയിൽ കടത്തിയിട്ട് കൈ കപ്പ് പോലെ ആക്കിയിട്ട് താഴേന്ന് മുകളിലേക്ക് എന്ന രീതിയിൽ ബർപ്പിംഗ് ചെയ്യണം. സൗണ്ട് വരുന്നതായിരിക്കും ഉത്തമം. വന്നില്ലെങ്കിൽ ഒരു 15 to 20 minutes എങ്കിലും ബർപ്പിംഗ് ചെയ്യണം.